എല്ലാവർക്കും നമസ്കാരം. കേട്ടിട്ട് കാറ്റഗറി 3 മലയാളത്തിൻ്റെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നിങ്ങളുടെ കേട്ടിട്ട് കാറ്റഗറി 3 മലയാളത്തിൻ്റെ സിലബസിൽ നിന്നും കാവ്യശാസ്ത്രം എന്ന ടോപ്പിക്കാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇത് ഈ ടോപ്പിക്കിൽ നിന്നുമുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കൂടി നമുക്ക് പരിചയപ്പെടാം. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, കേട്ടിട്ട് കാറ്റഗറി 3 മലയാളത്തിന് വേണ്ടി നമ്മുടെ ചാനലിൽ ഇതുവരെ 20 ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ്സുകളെല്ലാം പ്ലേലിസ്റ്റ് ആക്കി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ക്ലാസ്സുകളൊക്കെ കയറി കാണുകയും പഠിക്കുകയും ചെയ്യാൻ അവസരമുണ്ട്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണം കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ ഇടുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് കൃത്യമായി നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയുള്ളൂ. മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ ചാനലിലൂടെ HSM മലയാളത്തിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കേറ്റിറ്റ് പരീക്ഷയ്ക്ക് ശേഷം നിങ്ങൾക്ക് HSM മലയാളത്തിന് വേണ്ടിയുള്ള ക്ലാസ്സുകളൊക്കെയും പഠിക്കാനായിട്ടും അവസരമുണ്ടെന്ന് ഓർപ്പിക്കുന്നു. ആദ്യമായിട്ട് നമുക്കൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പരിചയപ്പെടാം. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, വാക്യം രസാത്മകം കാവ്യം എന്ന കാവ്യ നിർവചനം ആരുടേതാണ്? ഓപ്ഷൻസ് ആനന്ദവർദ്ധനൻ, വിശ്വനാഥൻ, വാമനൻ, ദണ്ഡി. ഏതാണ് ശരിയായ ഉത്തരം? ഓപ്ഷൻ ബി ആണ്, വിശ്വനാഥൻ. വാക്യം രസാത്മകം കാവ്യമെന്ന് കാവ്യത്തെ നിർവചിച്ചത് ആരാണ്? വിശ്വനാഥനാണ്. ഇനി നമുക്ക് ഓപ്ഷനിലുള്ള മറ്റ് കാവ്യമീമാംസകന്മാരുടെ നിർവചനങ്ങൾ കൂടി പഠിക്കാം. ആനന്ദവർദ്ധനൻ കാവ്യത്തെ നിർവചിച്ചിരിക്കുന്നത് എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. അനൗചിത്യ ധൃതേ നാന്യത് രസഭംഗസ്യ കാരണം. ഇങ്ങനെയാണ് ആനന്ദവർദ്ധനൻ കാവ്യത്തിന് നിർവചനം നൽകിയിരിക്കുന്നത്. ഒന്നും കൂടെ പറയാം, അനൗചിത്യ ധൃതേ നാന്യത് രസഭംഗസ്യ കാരണം. പഠിച്ചു പോവുക. കാവ്യശാസ്ത്രം എന്ന ഭാഗത്തു നിന്നും ഉറപ്പായിട്ടും രണ്ട് ചോദ്യമുണ്ട്, ചിലപ്പോൾ അതിൽ കൂടുതലാകാനേ ചാൻസ് ഉള്ളൂ. ഓക്കെ, ഓപ്ഷനിൽ അടുത്തത് വാമനനാണ്. വാമനൻ എന്ന കാവ്യമീമംസകൻ കാവ്യത്തിന് നൽകിയിരിക്കുന്ന നിർവചന പ്രകാരമാണെന്ന് നോക്കാം. കാവ്യഗ്രാഹ്യമലങ്കാരാൽ ഒറ്റ വരിയുള്ളൂ, പഠിക്കാൻ എളുപ്പമുണ്ട്. വാമനൻ പറഞ്ഞിരിക്കുന്ന നിർവചനം കാവ്യഗ്രാഹ്യമലങ്കാരാൽ. ഓക്കെ, ഓപ്ഷനിൽ അടുത്തത് ദണ്ഡിയാണ്. ദണ്ഡി കാവ്യത്തിന് നൽകിയിരിക്കുന്ന നിർവചനം എപ്രകാരമാണെന്ന് നോക്കാം. ശരീരം താവദിഷ്ടാർത്ഥ വ്യവച്ഛിന്ന പദാവലി. ഒന്നും കൂടെ പറയാം, ശരീരം താവദിഷ്ടാർത്ഥ വ്യവച്ഛിന്ന പദാവലി എന്നാണ് ദണ്ഡി കാവ്യത്തിന് നിർവചനം നൽകിയിരിക്കുന്നത്. ഇനി ഓപ്ഷനിൽ പറഞ്ഞിട്ടില്ലാത്ത ഒരു പ്രധാനപ്പെട്ട കാവ്യമീമാംസകൻ്റെ നിർവചനം കൂടി നോക്കാം. അത് ഭാമഹൻ്റെയാണ്, വളരെ പ്രസിദ്ധമാണ്, എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. ശബ്ദാർത്ഥവും സഹിതവും കാവ്യം. ശബ്ദാർത്ഥവും സഹിതവും കാവ്യം എന്ന് കാവ്യത്തിന് നിർവചനം കൊടുത്തത് ആരാണ്? ഭാമഹൻ. അതും കൂടി പഠിച്ചു വെക്കുക. അടുത്തൊരു പ്രീവിയസ് ക്വസ്റ്റ്യനും കൂടി നോക്കാം. ഈ ക്വസ്റ്റ്യൻ പല തവണ വന്ന് റിപ്പീറ്റ് ചെയ്തതാണ്. പൊയറ്റിക്സ് എന്ന വിഖ്യാത കൃതിയുടെ കർത്താവാര്. പൊയറ്റിക്സ് എന്ന വിഖ്യാത കൃതിയുടെ കർത്താവാര്. ഓപ്ഷൻസ് പ്ലേറ്റോ, ദാന്തേ, ക്രോച്ചേ, അരിസ്റ്റോട്ടിൽ. ആരാണ് പൊയറ്റിക്സ് എന്ന വിഖ്യാത കൃതിയുടെ കർത്താവ്? ഓപ്ഷൻ ഡി ആണ്, അരിസ്റ്റോട്ടിലാണ്. അരിസ്റ്റോട്ടിലിൻ്റെ കാവ്യമീമാംസാ കൃതിയാണ് പൊയറ്റിക്സ്. അതുപോലെ ദുരന്ത നാടകത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കൃതി കൂടിയാണ് പൊയറ്റിക്സ്. ഓപ്ഷൻ എ നോക്കിക്കേ, പ്ലേറ്റോ. പ്ലേറ്റോയുടെ വളരെ പ്രധാനപ്പെട്ടൊരു കൃതിയാണ് റിപ്പബ്ലിക്ക്. പ്ലേറ്റോ റിപ്പബ്ലിക്ക്. ഓപ്ഷൻ ബി ദാന്തേ. ദാന്തേയുടെ പ്രധാനപ്പെട്ട കൃതിയാണ് ഡിവൈൻ കോമഡി. ഇതും കേട്ടിട്ട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ദാന്തേയുടെ വളരെ വിഖ്യാതമായ കൃതിയാണ് ഡിവൈൻ കോമഡി. ഓപ്ഷൻ സി ക്രോച്ചേ. ക്രോച്ചേയുടെ പ്രധാനപ്പെട്ട കൃതിയാണ് ഈസ്തെറ്റിക്സ്. ഈസ്തെറ്റിക്സ് ആണ് ക്രോച്ചേയുടെ പ്രധാനപ്പെട്ട കൃതി. അതുപോലെ തന്നെ അന്തർജ്ഞാന സിദ്ധാന്തം ക്രോച്ചേയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അന്തർജ്ഞാന സിദ്ധാന്തം ക്രോച്ചയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓപ്ഷൻ ഡി നമ്മൾ കണ്ടു, അരിസ്റ്റോട്ടിൽ പൊയറ്റിക്സ്. ഇനി ഓപ്ഷൻ ഇല്ലാത്ത മറ്റൊരു പ്രധാനപ്പെട്ട കൃതി നമുക്ക് നോക്കാം. ആർസ് പൊയറ്റിക്ക. ആർസ് പൊയറ്റിക്ക എന്ന കൃതി ആരുടേതാണ്? ഹോറസിൻ്റെതാണ്. ഇത് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ആർസ് പൊയറ്റിക്ക എന്ന കൃതി ആരുടേതാണ്? ഹോറസിൻ്റെതാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, രസചർച്ചയ്ക്ക് തുടക്കം കുറിച്ച കൃതി ഏത്? ഓപ്ഷൻസ് ധ്വന്യാലോകം, വക്രോക്തി ജീവിതം,
നാട്യശാസ്ത്രം കാവ്യാലങ്കാരം രസചർച്ചയ്ക്ക് തുടക്കം കുറിച്ച കൃതി ഏത് ഏതാണ് ഓപ്ഷൻ എ ആണ് ധ്വന്യാലോകമാണ് രസചർച്ചയ്ക്ക് തുടക്കം കുറിച്ച കൃതി ധ്വന്യാലോകം എന്ന കൃതി രചിച്ചത് ആനന്ദവർദ്ധനനാണ് ആനന്ദവർദ്ധനൻ്റെ കൃതിയാണ് ധ്വന്യാലോകം ഓപ്ഷൻ ബി വക്രോക്തി ജീവിതം എന്ന കൃതി കുന്തകൻ്റെയാണ് കുന്തകൻ വക്രോക്തി ജീവിതം കുന്തകൻ ഓപ്ഷൻ സി നാട്യശാസ്ത്രം ഭരതമുനിയാണ് നാട്യശാസ്ത്രം രചിച്ചത് ഭരതമുനിയാണ് ഓപ്ഷൻ ഡി കാവ്യാലങ്കാരം എന്ന പേരിൽ രണ്ട് പേര് കൃതികൾ എഴുതിയിട്ടുണ്ട് രുദ്രടൻ ഭാമഹൻ ഇനി നമുക്ക് കാവ്യശാസ്ത്രത്തിൽ നിന്നും പ്രതീക്ഷിക്കാവുന്ന ചില ചോദ്യങ്ങൾ കൂടി നോക്കാം രീതി സിദ്ധാന്തത്തിൻ്റെ അവതാരകൻ ആര് രീതി സിദ്ധാന്തത്തിൻ്റെ അവതാരകൻ വാമനനാണ് രീതി സിദ്ധാന്തത്തിൻ്റെ അവതാരകൻ അതുപോലെ രസസിദ്ധാന്തത്തിൻ്റെ അവതാരകൻ ആരാണ് ഭരതമുനിയാണ് രസസിദ്ധാന്തത്തിൻ്റെ അവതാരകൻ ഭരതമുനിയാണ് രസസിദ്ധാന്തം നാട്യശാസ്ത്രത്തിൽ ഏത് അധ്യായത്തിലാണ് എന്ന് ചോദിച്ചാൽ 6-ാം അധ്യായത്തിലാണ് രസസിദ്ധാന്തം നാട്യശാസ്ത്രത്തിൽ ഏത് അധ്യായത്തിലാണ് 6-ാം അധ്യായത്തിൽ ധ്വനി സിദ്ധാന്തം ആരുടേതാണ് ആനന്ദവർദ്ധനൻ്റേതാണ് അപ്പോൾ രസസിദ്ധാന്തം ഭരതൻ രീതി സിദ്ധാന്തം വാമനൻ ധ്വനി സിദ്ധാന്തം ആനന്ദവർദ്ധനൻ ക്ലിയറായല്ലോ അടുത്തൊരു ചോദ്യം നോക്കാം പ്രതിഭയെ കാരയിത്രി എന്നും ഭാവയിത്രി എന്നും രണ്ടായി തരംതിരിച്ചതാരാണ് ആരാണെന്നറിയോ രാജശേഖരനാണ് പ്രതിഭയെ കാരയിത്രി എന്നും ഭാവയിത്രി എന്നും രണ്ടായി തരംതിരിച്ചത് അടുത്തൊരു ചോദ്യം നോക്കാം കാവ്യ സൗന്ദര്യ ആസ്വാദനത്തിന് സജ്ജമായ ഹൃദയത്തോട് കൂടിയവനാണ് സഹൃദയൻ ഇങ്ങനെ നിർവചിച്ചത് ആരാണ് അഭിനവ ഗുപ്തൻ ചോദ്യം ഒന്നും കൂടെ പറയാം കാവ്യ സൗന്ദര്യ ആസ്വാദനത്തിന് സജ്ജമായ ഹൃദയത്തോട് കൂടിയവനാണ് സഹൃദയൻ എന്ന് നിർവചിച്ചത് ആരാണ് അഭിനവ ഗുപ്തൻ അടുത്ത ചോദ്യം മിമിസ് കഥാർസിസ് എന്നീ പദങ്ങൾ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അരിസ്റ്റോട്ടിലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു അടുത്തൊരു ചോദ്യം തീവ്ര വികാരങ്ങളുടെ ആവിഷ്കാരമാണ് കവിത എന്ന് അഭിപ്രായപ്പെട്ടത് വേഴ്സ്വർത്ത് തീവ്ര വികാരങ്ങളുടെ ആവിഷ്കാരമാണ് കവിത എന്ന് അഭിപ്രായപ്പെട്ടത് വേഴ്സ്വർത്ത് ഒരു ചോദ്യം കൂടി ശബ്ദവ്യാപാരത്തെ അഭിത ലക്ഷണ വ്യഞ്ജന എന്ന് മൂന്നായി തിരിച്ചത് ആരാണ് ആനന്ദവർദ്ധനൻ ശബ്ദവ്യാപാരത്തെ അഭിത ലക്ഷണ വ്യഞ്ജന എന്ന് മൂന്നായി തരംതിരിച്ചത് ആനന്ദവർദ്ധനൻ ഹലോ ഫ്രണ്ട്സ് ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൂടുതൽ ക്ലാസ്സുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മാത്രമല്ല ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനമായി തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക ഓക്കെ